എല്ലാവർക്കും നമസ്കാരം. ഇതൊരു കോഫി മെഷീനാണ്. ഇതിൻ്റെ ഉൾവശമാണ് ഈ കാണുന്നത്. പിന്നെ ഇതിൻ്റെ ഉൾവശം ഇത് നമ്മൾ ഈ വലിയ വലിയ കോഫി ഷോപ്പുകളിലൊക്കെ ചെന്നിട്ട് നമ്മൾ കോഫി കുടിക്കുമ്പോഴേ ഈ മെഷീനകത്ത് ഉണ്ടാക്കിയ കോഫികളാണ് നമ്മൾ കുടിക്കുന്നത്. അപ്പോൾ ഇത് റിപ്പയർ ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നാണ്. ഞാൻ റിപ്പയർ ആക്കി. അപ്പം ഇവിടെയാണ് നമ്മൾ കോഫി. ഇതിനകത്ത് പൗഡർ തന്നെ വലിച്ചിട്ട് ഇത് ചൂടുവെള്ളം ഇതെല്ലാം പൗഡർ മിക്സ് ചെയ്ത് അങ്ങനെ എന്തൊക്കെയോ ചെയ്യുന്നത്. എനിക്കിത് ഓപ്പറേറ്റ് ചെയ്യാൻ അറിയത്തില്ല. ഞാനിത് റിപ്പയർ ചെയ്തു. അപ്പം വലിയ വലിയ കമ്പനികളിലൊക്കെ നമ്മൾ കോഫി കുടിക്കാൻ ചെല്ലുന്നുണ്ടെങ്കിൽ വില കൂടിയ കോഫികളൊക്കെ കുടിക്കുമ്പോൾ അവിടുന്ന് നമുക്ക് മിക്സ് ചെയ്ത് തരുന്ന എയർപോർട്ടുകളിലെ വലിയ വലിയ സ്ഥലങ്ങളിലൊക്കെ ഏകദേശം എനിക്ക് തോന്നി ഇതിനൊരു $10,000 ഇതിന് വിലയുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഏകദേശം ഉണ്ട്. മറ്റു രാജ്യങ്ങളിലെ വില അറിയത്തില്ല. ഞാനുള്ള രാജ്യത്തെ വില $10,000 വിലയുണ്ട്. അപ്പം ഇതൊന്ന് ജസ്റ്റ് ഓക്കെ യു നീഡ് എനി ഹെൽപ്പ് ആൻഡ് റിപ്പയറിങ് സംതിങ്, I will help you. Coffee machine repairing. Okay, you need this machine. I have idea. Okay, ഈ മെഷീനെ കുറിച്ച് എൻ്റെ അടുത്ത് ഐഡിയ ഉണ്ട്. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്.